ഹോളിലാൻഡ് വിസിറ്റ് ചെയ്യാൻ പല ഓഫറുകളും കിട്ടിയിട്ടുണ്ടെങ്കിലും ഇതുവരെ ഹോളിലാൻഡിൽ പോകണമെന്ന് ആഗ്രഹം തോന്നിയിട്ടില്ല, ഇഷ്ടം തോന്നിയിട്ടില്ല. പക്ഷെ ആദ്യമായിട്ട് അങ്ങനെ ഒരു ഇഷ്ടം തോന്നിയത് കഴിഞ്ഞ ആഴ്ചയാണ്. ഞങ്ങൾക്ക് അച്ഛന്മാർക്ക് ധ്യാനമായിരുന്നു. ആലപ്പുഴ പിതാവ് ജെയിംസ് അനവറമിൽ പിതാവാണ് ഞങ്ങൾ ധ്യാനിപ്പിച്ചത്. അപ്പോൾ ഫ്രാൻസിസ് പാപ്പയെ കോട്ട് ചെയ്തിട്ട് അദ്ദേഹം പറഞ്ഞു, ഹോളിലാൻഡ് ഫിഫ്ത്ത് ഗോസ്പലാണ്, അഞ്ചാമത്തെ ഗോസ്പലാണ്. മറ്റ് നാല് ഗോസ്പലുകൾ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ അഞ്ചാമത്തെ ഗോസ്പല് വായിക്കുമ്പോഴാണ്. ആ ആഗ്രഹം ഇന്നത്തെ ഗോസ്പൽ വായിച്ചപ്പോൾ വീണ്ടും കൂടി. ഇത് ഗോസ്പലിൽ ഒരു ഡ്രാമാറ്റിക് ആയിട്ടുള്ള ഇൻസിഡൻ്റ് ആണ്. ഒരു രാജാവിൻ്റെ ബർത്ത്ഡേ പാർട്ടി, അവിടെ രാജകുമാരി ഡാൻസ് കളിക്കുന്നു, സമ്മാനമായിട്ട് പ്ലേറ്റിൽ യോഹന്നാൻ്റെ തല കൊണ്ടുവരുന്നു. പക്ഷേ ഇതേ സംഭവം തന്നെ ബൈബിളിന് പുറത്ത് ജൂയിഷ് ഹിസ്റ്റോറിയൻ ജോസഫസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഹിസ്റ്റോറിസിറ്റിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. മറ്റൊന്ന്, 1968 ഈ ഡാൻസ് നടന്ന പാലസ് അതിൻ്റെ സിറ്റിയൊക്കെ വീണ്ടെടുത്തു, കണ്ടെത്തി. 70 റോമാക്കർ നശിപ്പിച്ച സ്ഥലമാണ്, മക്കാരൂസ് പറഞ്ഞ സ്ഥലമാണിത്. ജോർദാനിലെ ഡെഡ് സീയുടെ അടുത്താണ് ഈ സ്ഥലം. അത് നൂറ്റാണ്ടുകൾക്ക് ശേഷം ഇങ്ങനെ എക്സ്കവേറ്റ് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ 12 വർഷമായിട്ട് ആർക്കിയോളജിസ്റ്റ് ഡോക്ടർ വോറസ് അവിടെ വർക്ക് ചെയ്യുകയാണ്. അദ്ദേഹം പറയുന്നത് ഇതൊരു അൺബിലീവബിൾ ടൈം ക്യാപ്സ്യൂളാണ്, കാരണം ഇത്രയും വർഷം കഴിഞ്ഞിട്ട് ഒരു നഗരം അങ്ങനെ തന്നെ കണ്ടെത്തുക, അവരവിടെയുള്ള കാര്യങ്ങൾ വെച്ചിട്ട് തന്നെ റീകൺസ്ട്രക്ട് ചെയ്യുകയാണ്. ബൈബിളിലെ ഒരു സ്ഥലം ഇതുപോലെ റീകൺസ്ട്രക്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് പറയാം. രണ്ടുമൂന്ന് വർഷം കഴിയുമ്പോഴേക്കും നമുക്ക് എല്ലാവർക്കും അത് കാണാൻ പറ്റുന്ന രീതിയിലേക്ക് അത് വലുതാവുമെന്ന് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഈ 21-ാം നൂറ്റാണ്ടിൽ ദൈവം നമുക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനമാണ് ഈ മക്കാരൂസിൻ്റെ എക്സ്കവേഷൻ. അദ്ദേഹം വീണ്ടും കൂട്ടിച്ചേർക്കുന്നു, ദർ ഇസ് നോ ഹിസ്റ്ററി വിത്തൗട്ട് ജോഗ്രഫി, വിത്തൗട്ട് വിസിബിൾ ആൻഡ് വിസിറ്റബിൾ ഹിസ്റ്റോറിക്കൽ മോണുമെൻറ്റ്സ് എന്ന് പറയാം. അപ്പം നമുക്ക് കൂടുതൽ ബൈബിളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഈ കണ്ടെത്തലുകളും ഈ ജോഗ്രഫിയും ഈ ആർക്കിയോളജിയൊക്കെ സഹായിക്കുന്നു. ഫിഫ്ത്ത് ഗോസ്പൽ.